നമ്മളൊരു കുർത്തിയുടെ നെക്ക് ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെയാണ് നമ്മുടെ കുർത്തിയുടെ മെയിൻ ഫാബ്രിക് ഈ പ്രിൻ്റഡ് ഫാബ്രിക്കാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു ലൈനിങ് എടുത്തതേ ഉള്ളേ. നിങ്ങൾ ഈ കളർ ഏത് കളറാണോ ആ കളറിൻ്റെ തന്നെ ലൈനിങ് എടുക്കണേ. അപ്പം ഞാൻ കയ്യിൽ ഇതേ ഉള്ളത് കൊണ്ട് ഇതെടുത്തു. അപ്പം നമുക്കിതിൻ്റെ നെക്കാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇതുപോലൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ടേ. ഇപ്പം ഇതിന് വെച്ചൊരു മാച്ചിങ് ആയ ക്ലോത്ത് ആയതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തേക്കുന്നത്. ഇതിൻ്റെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അടിയിൽ ക്യാൻവാസ് വെക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഏതാണോ ലൈനിങ് തുണി അത് വേണമെങ്കിൽ വെക്കാം. രണ്ട് പീസ് വെച്ചാൽ ചൂടെ നല്ല കട്ടിക്ക് ആയിരിക്കും. അതേപോലെ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാൻവാസിൽ നെക്കും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 5.5 ഇഞ്ച് 3 ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്തും വെച്ചിട്ട്, 5.5 ഇഞ്ച് ലെങ്തും 3 ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്തും വെച്ചിട്ട് ഒരു ക്യാൻവാസിൻ്റെ ഇത് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തിൽ ഇതേപോലുള്ള ഒരു ക്ലോത്തിൽ ഈ പ്രിൻ്റഡ് ആയിട്ടുള്ള ഫാബ്രിക് വെച്ച് ഈ ക്യാൻവാസ് ഒന്ന് മുട്ടിച്ചെടുക്കണേ. ആദ്യം നമ്മൾ ഇത് തമ്മിൽ ഒന്ന് മടക്കി അടിക്കണം. നമ്മുടെ ഈ ഇത് നമ്മുടെ മുകൾവശം വേണ്ട, ഈ മൂന്ന് സൈഡും, ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്, അങ്ങനെ ഈ മൂന്ന് വശവും കൂടെ ഒന്ന് മടക്കി അടിക്കുകയോ അല്ലെങ്കിൽ തിരിച്ചിടുകയോ ചെയ്യാം. ഈ ഭാഗം ഇത്രയും കൂടുന്ന് ഈ മൂന്ന് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിങ്ങനെ ഒന്ന് തിരിച്ചിട്ടാൽ മതി. തിരിച്ചിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അല്ലാതെ നിങ്ങൾക്ക് ലേസ് വെക്കേണ്ടവർക്ക് ലേസ് വെളിയിലും വെക്കാമേ. ആദ്യം ഞാനതൊന്ന് തിരിച്ചിട്ടിട്ട് പോട്ടെ. അങ്ങനെ ഞാനിതിൻ്റെ മൂന്ന് സൈഡും തയ്ച്ചിട്ടുണ്ടേ. എന്നിട്ട് ഇത് നമ്മൾ തിരിച്ചിടുക. എന്തെങ്കിലും കോർത്തിരിക്കുന്ന ഇതുകൊണ്ട് നമ്മളൊന്ന് കത്രികയുടെ ഒരറ്റം കൊണ്ടോ എന്തിൻ്റെയും ഒരറ്റം കൊണ്ട് നമ്മളിതിൻ്റെ എഡ്ജ് ഒന്ന് നോക്കി ഷാർപ്പായിട്ടിരിക്കുന്ന ഭാഗം എടുക്കണേ. എന്നിട്ട് ഇത് ഒക്കുന്നവർക്കാണെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അയൺ ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ അയൺ ചെയ്യണേ. എന്നിട്ട് നമ്മൾ ഇതിനകത്തിൽ ഇനി ഡിസൈൻ ചെയ്യാൻ പോകുന്നേ. നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ രണ്ട് കോർണറും വെച്ചിട്ട് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കാം. ഈ കോർണർ ഇച്ചിരി കട്ടിക്ക് ഞാനങ്ങ് ചെയ്യുവാന്നേ, എന്നാലേ ഇത് ക്യാമറയിൽ കൂടെ കാണത്തുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും എല്ലാം നമ്മൾ ഓരോ ഇഞ്ച് വെച്ചിട്ട് ഓരോ ലൈൻ ഇടുക. ഇവിടെ 1 ഇഞ്ച് ലൈന്, ഇവിടെ 1 ഇഞ്ച് ലൈന്, ഒക്കുന്നത് പോലെ ഓരോ ഇഞ്ച് ലൈൻ ഇടുക. അങ്ങനെ നമ്മൾ ഓരോ ഇഞ്ച് ലൈൻ ഇട്ടിട്ടുണ്ട്. ഈ ലൈനിൽ നിങ്ങൾക്ക് എന്ത് വേണേലും ചെയ്യാം. സ്റ്റോൺ ഒട്ടിക്കാം, മുത്ത് സ്റ്റോൺ ചെയ്യാം, ചെറിയ ത്രെഡ് കൊണ്ട് എന്തെങ്കിലും ത്രെഡ് വർക്ക് ചെയ്യാം, എന്ത് വേണേലും ചെയ്യാമേ. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ മെഷീൻ്റെ ത്രെഡ് വെച്ചിട്ടായാലും നമുക്ക് ഈ ഡോട്ട്, ഈ വരകൾ എങ്ങനെ വേണേലും ഫിൽ ചെയ്യാം. എന്നിട്ട് അതാണ് ഇതിൻ്റെ അതിൽ മെയിനായിട്ടുള്ള ഡിസൈൻ. നിങ്ങൾക്കിതിൽ ഇഷ്ടമുള്ളത് ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് സ്റ്റോൺ വെച്ചിട്ട്, സ്റ്റോൺ എന്നല്ല ഒട്ടിക്കുന്ന ഒരു ചെറിയൊരു സ്റ്റോൺ വെച്ചിട്ട് നമ്മൾ മുഴുവൻ ഒട്ടിച്ച് കാണിക്കാമേ. നമ്മളിത് ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇതേപോലെയുള്ള സ്റ്റോൺ ഇവിടെ ഇങ്ങനെ ഒട്ടിക്കുകയാണേ. ഇതേപോലെയുള്ള സ്റ്റോൺ ഒട്ടിക്കുക. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കുമ്പോൾ നമ്മളിത് നെക്ക് മാർക്ക് ചെയ്തില്ലെങ്കിൽ ഈ സ്റ്റോണ് നമ്മൾക്ക് പിന്നെ മെഷീനായിട്ട് അടിക്കുമ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ അതിലും നല്ലത് ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നെക്കിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്യാം. ഇതുപോലെ നെക്ക് എടുത്ത് നമ്മൾ ക്യാൻവാസ് മുറിച്ചത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ക്യാൻവാസിൻ്റെ അതേ ഷേപ്പിൽ ഇതൊന്ന് മാർക്ക് ചെയ്യുക. ക്യാൻവാസിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് നിന്ന് നെക്കൊന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്ക് ഈ പുറത്തെ ലൈനും കൂടെ വരയ്ക്കണം. ഈ ക്യാൻവാസ് നമ്മൾ പുറത്തോട്ടാണ് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇതിങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, നമ്മളിതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും ഇതെങ്ങനെയാണ്. ഇതിപ്പം നമ്മളിപ്പം ആ ക്യാൻവാസ് എങ്ങനെയാണോ അതേപോലെ നമ്മളൊന്ന് വരയ്ക്കുക, അത്രയേ ഉള്ളൂ കാര്യം. ക്യാൻവാസ് എങ്ങനെ ഇരിക്കുന്നു അതേപോലെ അകത്തെയും പുറത്തെയും ഇതൊന്ന് ക്ലിയർ ആക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ചോക്കിട്ട് വരച്ചാൽ വരയ്ക്കും, വേറെ ചോക്കിട്ട്. ഇതാണ് നമ്മുടെ ക്യാൻവാസിൻ്റെ അകത്തെ വര. ഇത് നമ്മുടെ
പുറത്തേ വരാം. ഇവിടെ ഇത്രയും ഭാഗത്താണ് ക്യാൻവാസ് ഇരിക്കുന്നത്. എന്നിട്ട് ഈ ബാക്കി ഭാഗത്ത് നമുക്ക് ഈ സ്റ്റോൺ ഒട്ടിക്കാം. ബാക്കി ഭാഗത്തെല്ലാം നമുക്ക് ഇതുപോലെ പശ തേച്ച് കൊടുക്കാം. പശ തേച്ചിട്ട് ഗ്ലൂ ഇതുപോലെ ഈ സ്റ്റോൺ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് ലെവലിൽ ഇതിങ്ങനെ ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് എല്ലാ ലൈൻസും ഇതുപോലെ ഒട്ടിച്ചിട്ട് കാണിക്കാമേ. ഇതിപ്പം ഞാൻ സ്റ്റോണെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിന് ഇച്ചിരിയുടെ വീതിയോ നീളമോ കൂട്ടണമെങ്കിൽ അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടാമേ. ഞാനിപ്പം ഇത്രയും വെക്കുന്നുള്ളൂ, ചെറിയൊരു ഇത്. ഇനി എന്നിട്ട് നമുക്ക് നമ്മുടെ ക്യാൻവാസ് എടുക്കാം. അപ്പം നമ്മൾ ക്യാൻവാസിൽ ഇത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി എന്നിട്ട് 1/4 ഇഞ്ച് വിട്ടിട്ട് നമുക്ക് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്കിങ്ങനെ അകത്തോട്ട് വെച്ച് ക്യാൻവാസ് അടിച്ചെടുക്കാം. അങ്ങനെ ക്യാൻവാസ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ നെക്കിൻ്റെ ചീത്ത വശത്ത് നമ്മുടെ ക്യാൻവാസ് വെച്ചു, ക്യാൻവാസിൻ്റെ തുണി വെച്ചു. പിന്നെ അതിൻ്റെ മുകളിൽ മുകളിൽ പിന്നെ നല്ല വശം നമ്മുടെ ഈ സ്റ്റോൺ വർക്ക് ചെയ്തതും വെച്ചു. എന്നിട്ട് 1/4 ഇഞ്ച് അടിക്കാം. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ സൈഡിൽ കൂടി ഒരു ഒരു സ്റ്റിച്ച് കൊടുക്കാം. സ്റ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് കാണിക്കാം ഫൈനൽ ലുക്ക് കാണിക്കാം. എന്നിട്ട് നമുക്ക് ഇതിന് ചുറ്റും ഒരു ലേസ് വെച്ചിട്ട് നമുക്ക് നമുക്കിതങ്ങ് ഫിനിഷ് ചെയ്യാമേ. ഇങ്ങനെ ലേസ് ചുറ്റിനും വെച്ചിട്ട് ഫിനിഷ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നെക്ക് ഡിസൈനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് നമ്മൾ ചെയ്യാനുള്ളത് ഷോൾഡർ ജോയിൻ ചെയ്യുക, സ്ലീവ് പിടിപ്പിക്കുക, പിന്നെ എന്നിട്ട് നമ്മുടെ സ്ലിറ്റും അടിക്കുക, എന്നിട്ട് താഴ്വശം അടിച്ചു മറിക്കുക. ഇതൊക്കെ നമ്മൾ മുന്നിലത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നെക്ക് ഡിസൈന്. അപ്പോൾ ഫുൾ ലുക്ക് കാണിക്കാം. ഇനിയിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫുൾ ലുക്ക് കാണിക്കാം. പിന്നെ അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് കാണുന്നവരെ ബൈ.